നമസ്കാരം. എല്ലാവർക്കും ലുക്ക് ടോപ്പിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം, മറ്റൊരു വർക്കിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആറ്റിങ്ങൽ, തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ കടക്കാവൂർ റോഡിൽ മണനാക്ക് എന്ന് പറയുന്നത് വളരെ മനോഹരമായ കായൽ പ്രദേശം ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലത്താണ്. വളരെ ലളിതമായ ഒരു വർക്കാണ്. ഈ വീടിന്റെ സേഫ്റ്റിയുടെ ഭാഗമായിട്ടും ഒരു ചെറിയ ഭംഗിയുടെ ഭാഗമായിട്ടും നമ്മൾ ഷിംഗിൾസ് ചെയ്യുകയാണ്. ഷിംഗിൾസ് ആണ് ആദ്യം മുതൽക്കേ നമ്മുടെ വീഡിയോ കാണുന്ന ഈ വീടിന്റെ ഉടമസ്ഥൻ മനോജ് സാറ് നിർദ്ദേശിച്ചിരുന്നത്. അത് നമ്മൾ തന്നെ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഇതുപോലെ വീണ്ടും വേണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം. നമ്മളിപ്പം ഈ കാണുന്നത് കോൺക്രീറ്റ് റൂഫാണ്. മേളിൽ പ്ലാസ്റ്ററിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് വീട് വെക്കുന്ന സമയത്ത് തന്നെ പ്ലാസ്റ്ററിങ്, കോൺക്രീറ്റ് കഴിഞ്ഞ ഉടനെ പ്ലാസ്റ്ററിങ് നടത്തിയ ഒരു റൂഫാണ്. അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ട് ആ പ്ലാസ്റ്ററിങ് ഇതിന് മുകളിൽ നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. അതിന് മുകളിൽ നമുക്ക് ഷിംഗിൾസ് ലേ ചെയ്യുന്ന വീഡിയോ ആണ്. ഈ വീഡിയോയിൽ കാണുന്നത് ഒന്നിനു മുകളിൽ ഒന്നായിട്ട് നമ്മൾ ലെയർ ചെയ്തിട്ടാണ് ഷിംഗിൾസ് ഇങ്ങനെ അടുക്കി വിരിച്ചു പോകുന്നത്. അതറിയാൻ വേണ്ടിയിട്ടാണ് നല്ലൊരു വീഡിയോയിൽ. അത് ഓരോ ആണിയും നമ്മൾ വെക്കുന്ന ആ ലൈൻസിലാണ്. ആ ലൈന് മുകളിലാണ് നമ്മൾ അടുത്ത ഷിംഗിൾസ് ഉറപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആണിയിലേക്ക് ഒട്ടും വെള്ളം പോകത്തില്ല, വാട്ടർ പ്രൂഫ് ആയി. നമ്മുടെ വർക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ ടാങ്ക് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റീൽ ടാങ്കാണ് ഇപ്പം ആളുകളെല്ലാവരും ഉപയോഗിക്കുന്നത്. മുകളിൽ നല്ല സേഫ്റ്റി ആയിട്ട് വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്ന ടാങ്ക് സ്റ്റീലിൻ്റെ ടാങ്ക് തന്നെയാണ്. അപ്പം ടാങ്ക് വെക്കാനുള്ള സ്റ്റാൻഡൊക്കെ അവിടെ ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മറന്നു പോരുത്. വീട് വെക്കാൻ നേരത്ത് ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. ഈ പ്ലാവ് നിൽക്കുന്നതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് ഒരു വലിയ ആഞ്ഞിലിമരം നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 6 ആൾ പിടിച്ചാൽ വണ്ണം എത്തത്തില്ല, അത്രയ്ക്ക് വലിപ്പമുള്ള ഒരു ആഞ്ഞിലിയാണ്. നല്ല പഴക്കമുള്ള ആഞ്ഞിലിയാണ്. ഈ ആഞ്ഞിലി നിൽക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഇത് വീടിൻ്റെ മുറ്റത്താണെങ്കിൽ, വേറൊരാളിൻ്റെ വീടിനോട് ചേർന്നിട്ടാണെങ്കിൽ ഇതിൻ്റെ ദോഷം അനുഭവിക്കുന്നത് അയൽക്കാരനും ഗുണം അനുഭവിക്കുന്നത് ആഞ്ഞിലിയുടെ ഉടമസ്ഥനുമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ കാണും. ഈ നമ്മുടെ നല്ല മനുഷ്യന്മാർ, നല്ലതുപോലെ ചിന്തിക്കുന്ന ആളുകൾ നമ്മുടെ തൊട്ട് അയൽവാസിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ നമ്മൾ ശ്രമിക്കത്തില്ല. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് കണ്ടാൽ അത് ഒഴിവാക്കി കൊടുക്കും. അത് എത്ര വലിയ വില കിട്ടുന്ന കാര്യമാണെങ്കിലും ഒന്നുമല്ലെങ്കിൽ അതിൻ്റെ ശിഖരങ്ങളെങ്കിലും കോതി വൃത്തിയാക്കി കൊടുക്കും. ഇതുണ്ടോ, വലിയൊരു ആഞ്ഞിലിയാണ്. ഇത് ഈ വീട്ടിലോട്ട് ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കുകയാണ്. ഇതൊക്കെ കോതി കൊടുക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വം അതിൻ്റെ ഉടമസ്ഥനാണ്. ഇതിൻ്റെ ബുദ്ധിമുട്ട് ഈ വീട്ടിലേക്കാണ് ഇങ്ങനത്തെ ആഞ്ഞിലിയുടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ വീഴുന്നത്. ഒരു സീസൺ സമയത്ത് ആഞ്ഞിലി ചക്ക ഉണ്ടാകുന്നത് വീഴുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ടെറസിൻ്റെ മേളിലോട്ടൊക്കെ വീഴുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെ അസൗകര്യമായിട്ട് നിങ്ങളുടെ വീടിന് തൊട്ടടുത്തേക്ക് നിൽക്കുന്ന ആരുടെങ്കിലും ഏത് മരം ആയിക്കോട്ടെ, അതിൻ്റെ ഒരു ശിഖരം പോലും നമ്മളെ മനുഷ്യന്മാർ, ഏത് വിശ്വാസി ആയിക്കോട്ടെ, സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ വീടിന് മുറ്റത്തൊരു ആഞ്ഞിലി മരം നിൽപ്പുണ്ട്. എൻ്റെ സ്വന്തം കാശ് കൊടുത്ത് ഞാൻ മുറിപ്പിച്ചിട്ട് പോലും അതിൻ്റെ ബുദ്ധിമുട്ട് മാറുന്നില്ല. അവർ മുറിച്ച് തരുത്തതുമില്ല. തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോയിൽ അതിങ്ങനെ പറയാൻ കാരണം എൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. അതുകൊണ്ടാണ്. ഒരു മരവും നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു തുരുമ്പ് വേറൊരു വസ്തുവിലേക്കോ വേറൊരാളിന് ബുദ്ധിമുട്ട് തരത്തിലോട്ടോ പോകാൻ പാടില്ല. അങ്ങനെ പോയാൽ അതൊരു വിശ്വാസി ആവത്തില്ല. നല്ല മനുഷ്യന്മാർ അങ്ങനെ ചെയ്യാറില്ല. അത് കണക്ക് കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരുപാട് യാത്ര ചെയ്യുന്നതുകൊണ്ട്, ഒരുപാട് വീടുകളിൽ ഇങ്ങനെ വർക്ക് ചെയ്യുന്നത് കൊണ്ടൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ കാണുന്നുണ്ട്. അപ്പം ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. പരമാവധി ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ ജീവിതം വളരെ ഭംഗിയാക്കി കൊണ്ടുപോവുക. അപ്പോൾ എല്ലാവരോടും ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി മാത്രം പറഞ്ഞതാണ്. നമ്മുടെ വർക്ക് ഇങ്ങനെ ഗൗരവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വർക്കാണ് പ്രാധാന്യം. ഷിംഗിൾസിൻ്റെ വർക്കിങ്ങനെ വളരെ വെയിലിങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. സുധിമോനെ, വെയിൽ വന്നു തുടങ്ങിയോടാ. നല്ല ചൂടുണ്ടല്ലേ? പുഴുക്കൽ കൂടല്ല. നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ചൂടിനൊപ്പം പുഴുക്കലാണ്. ഒരാളിങ്ങനെ ഹെൽപ്പ് ചെയ്ത് സാധനം ഇങ്ങനെ താഴോട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പാറ്റേണൊക്കെ കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ
രണ്ട് ഭാഗങ്ങൾ ചേർന്ന് വന്നിടം വളരെ നീറ്റായിട്ട് നമ്മളത് ക്ലോസ് ചെയ്ത് വരുന്നുണ്ട് വാട്ടർ പ്രൂഫിന് വേണ്ടിയിട്ട്. നടുക്ക് കിടക്കുന്നത് ഇവിടെ നിന്ന് ഒരു കുറച്ച് ചാന്തിൻ്റെ മണ്ണ് കൊഴിച്ചിലുണ്ടായതുകൊണ്ട് അതൊക്കെ ലാസ്റ്റ് നമ്മൾ ക്ലീൻ ചെയ്ത് കാണിക്കാം വീഡിയോ. എങ്ങനെങ്കിലും അങ്ങ് ഷിംഗിൾസ് ചെയ്യുക അല്ലെങ്കിൽ റൂഫ് ചെയ്യുക എന്നുള്ളതല്ല, വളരെ ഭംഗിയായിട്ട് സമാധാനത്തിൽ ചെയ്യുക എന്നുള്ളതാണ്. അടുത്ത നമ്മൾ വർക്ക് പിനാക്കൽ പോയിന്റിലാണ് വർക്ക്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. വളരെ മനോഹരമായി ആ വർക്ക് ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഞാൻ നിങ്ങളോട് വിടവാങ്ങുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മറക്കണ്ട, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, പ്രാർത്ഥിക്കുക. എല്ലാവരുടെയും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.